നമസ്തേ. നമ്മുടെ തിപ്പല്ലി എന്താണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ടായിരുന്നു. അപ്പോൾ ഈ തിപ്പല്ലി എങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ചുമ കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് ചുക്ക് തിപ്പല്ലി കുരുമുളക് ഒരുപോലെ പൊടിച്ച് വെച്ചതിന് ശേഷം കൽക്കണ്ട പൊടിയും കൂടെ ചേർത്ത് വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് നുണഞ്ഞ് കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇതേ സമയത്ത് തൊണ്ടയ്ക്ക് കരുകരുപ്പ്, ജലദോഷം ഒക്കെ ആണെങ്കിൽ ഇത് മൂന്നും പൊടിച്ച് വെച്ചത് തേനിൽ ചാലിച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് നുണഞ്ഞ് കഴിക്കാവുന്നതാണ്. പിന്നെ ഈ തിപ്പല്ലി ഉണ്ടല്ലോ ദഹനശക്തി വർദ്ധിപ്പിക്കുവാനായിട്ടും ബ്ലഡ് കൗണ്ട് കൂട്ടുവാനായിട്ടൊക്കെ സഹായിക്കും. അതിന് ഒരു 2 ഗ്രാം തിപ്പല്ലി പൊടി ദിവസവും രാവിലെയും വൈകിട്ടും പാലും വെള്ളത്തിൽ കലക്കി കുടിക്കുന്നതും ഉത്തമമാണ്. പിന്നീട് നമുക്ക് ഈ ചുമയോട് കൂടിയ ശ്വാസം മുട്ടലുള്ള സമയത്ത് ഈ തിപ്പല്ലി നെയ്യിൽ വറുത്ത് പൊടിച്ചു വെക്കുക. അത് തേനിൽ ചാലിച്ചും കഴിക്കാം. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസുകൾക്കായി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. താങ്ക്